നമ്മൾ വണ്ടിയുടെ സ്കാനിയ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കമ്പനിയാണ്. ട്രക്കും ബസ് എല്ലാം ഉള്ളതാണ്. ഇതൊരു ട്രക്കിൻ്റെ മോഡലാണ്. 2021 ട്രക്കിൻ്റെ മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ ഗിയർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ഗിയറാണ്. ഇതിൻ്റെ ലിവർ സ്റ്റിയറിങ്ങിൻ്റെ താഴെയായിട്ടാണ് ഉള്ളത്. ഇത് ക്ലച്ചാണ്. അതിൻ്റെ ക്ലച്ച് പ്രസ് ചെയ്യുക, മുമ്പോട്ടാക്കിയാൽ ഡ്രൈവ് അത് ന്യൂട്രലാക്കി, അത് റിവേഴ്സ്, അങ്ങനെ 3 ഗിയറാണ് ഉള്ളത്. അത് 12 ഗിയറുണ്ട്. 12 ഗിയറും റണ്ണിങ്ങിൽ ഓട്ടോമാറ്റിക് ചേഞ്ച് ആവും. പിന്നെ മാനുവലായിട്ട് ആ ലിവറിൽ തന്നെ നമുക്ക് മാനുവൽ വേണോ ഓട്ടോമാറ്റിക് വേണോ എന്നുള്ളത് സെലക്ട് ചെയ്താൽ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൻ്റെ എൻജിൻ ബ്രേക്ക് ബട്ടനാണിത്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് സ്റ്റിയറിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. റൈസിങ്ങിന് വേണ്ടിയിട്ടും ക്രൂയിസിന് വേണ്ടിയിട്ടും കൂടെ ഇതിപ്പോൾ ഓട്ടോ റൈസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോ റൈസ് ആവും. അത് റിട്ടേൺ പോകുന്നതിന് 0 അടിക്കാം. പിന്നെ പഴയ പോലെ ഇപ്പോൾ നമ്മൾ 70-80 സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ റിലീസ് ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക് അതേ സ്പീഡിൽ തന്നെ പോകുന്നതിന് ഇതിൽ ഇങ്ങനെ ഞെക്കിയാൽ ഓട്ടോമാറ്റിക് പഴയ സ്പീഡിലങ്ങ് പോകും. അതിനുള്ള സിസ്റ്റമാണ്. നമുക്ക് കാലുകൊണ്ടല്ലാതെ കൈ കൊണ്ട് തന്നെ ഈ വണ്ടി ഓടിക്കാൻ പറ്റുന്നതാണ്. എൻജിൻ ബ്രേക്കൊക്കെ ഉണ്ട്. ബ്രേക്ക് നല്ല ബ്രേക്കാണ്, എൻജിൻ ബ്രേക്ക്. പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഗ്ലാസ്, ലോക്ക്, മിററ്, ഇതെല്ലാം സെപ്പറേറ്റ് സെറ്റിങ്സ് ഉണ്ട് അതിന്. അതിൻ്റെ അടുത്ത് തന്നെ ഡോറിൽ തന്നെയാണ് ഹെഡ് ലൈറ്റിൻ്റെ സ്വിച്ച് ഉള്ളത്. സെറ്റിങ്സ് സ്റ്റിയറിംഗ് ബട്ടണിൽ സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് ബട്ടണിൽ പോയാൽ നമുക്ക് ഓരോ സെറ്റിങ്സ് മാറ്റി എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഓയിലും ഇതെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് തന്നെ എയർ പ്രഷർ, ഓയിൽ പ്രഷർ, ഇതിൻ്റെ ബ്രേക്കിൻ്റെ പ്രഷർ എല്ലാം അകത്തിരുന്ന് തന്നെ നമുക്ക് ബാറ്ററിയുടെ എല്ലാം അകത്തിരുന്ന് തന്നെ നമുക്ക് എല്ലാം ചെക്ക് ചെയ്യാം. അങ്ങനെ ഓരോന്ന് സ്പീഡ് നമുക്കിതിൽ സ്ക്രീനിൽ ഡിജിറ്റലും ഉണ്ട്, അല്ലാതെ മാനുവലായിട്ട് ഇതിനകത്തും കാണിക്കും എത്ര സ്പീഡിലാണ് പോകുന്നതെന്നുള്ളത്. ഇതിപ്പോൾ 326 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോളും അതേപോലെ തന്നെ പെർസെൻറ്റേജിലൊക്കെ കാണിക്കും. അങ്ങനെ കൂടുതൽ ഫീച്ചറുകൾ ഇതിനകത്ത് സെറ്റിങ്സിൽ തന്നെ ചെയ്തേക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഹാൻഡ് ബ്രേക്ക് പഴയ മോഡൽ തന്നെയാണ്. ലിവർ സിസ്റ്റമാണ്. അത് ഇങ്ങനെ വലിച്ച് ഹാൻഡ് ബ്രേക്ക്, അങ്ങനെ ഹാൻഡ് ബ്രേക്ക് വരുന്നുണ്ട്. പിന്നെ സെറ്റ് ക്യാമറ മോഡൽ ആണ്. ഇതിൽ ക്യാമറ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ക്യാമറ ഇളക്കി കമ്പനിയുടെ ഒരു വലിയ കണ്ടെയ്നർ ചെയ്യുന്നതിന് വേണ്ടി ഇതിൻ്റെ മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. ക്യാമറ ഇളക്കി വെച്ചേക്കാണ്. സെറ്റ്